നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് ചില്ലി എഗ്ഗാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആദ്യം തന്നെ 3 മുട്ട എടുത്ത് പുഴുങ്ങാനായിട്ട് വെക്കുകയാണ്. ഇതിൽ 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തൊണ്ടെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ പൊട്ടിച്ചെടുക്കാൻ പറ്റും. അത് നല്ല രീതിയിൽ ഒരു 15 മിനിറ്റോളം കുക്ക് ചെയ്ത് അടിപൊളിയായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു ക്യൂബായിട്ട് ചില്ലി ചിക്കനെ കട്ട് ചെയ്യുന്ന പോലെ ജസ്റ്റ് ക്യൂബായിട്ട് കട്ട് ചെയ്ത് മാറ്റി അതിൻ്റെ ബാറ്റർ തയ്യാറാക്കാനായിട്ട് നമ്മൾ ഒരു 3 ടേബിൾ സ്പൂണോളം മൈദ, 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ, അതിലേക്ക് ഒരു ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, വൈറ്റ് പെപ്പർ, ഒരൽപ്പം ഉപ്പ്, ഒരു നുള്ളു പഞ്ചസാര, ഒരു ടീസ്പൂണോളം സോയാ സോസ്, ഒരു നുള്ളു അജിനോമോട്ടോ, ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്യുകയാണ്. ഒരുപാട് ലൂസായിട്ട് മിക്സ് ചെയ്യുന്നില്ല. നമ്മൾ ഓരോരോ പീസായിട്ട് തന്നെ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ചൂടായ ഓയിലിലേക്ക് മാത്രം ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് കുറച്ച് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യമായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റുക. ഒന്നിച്ചിടുമ്പോൾ ശരിക്കും അതിൻ്റെ ചൂട് ശരിക്കും കുറയും. അപ്പോൾ നമുക്കത് പെട്ടെന്ന് വിട്ടുപോകും. എഗ്ഗിൽ നിന്നും ശരിക്കും നമ്മുടെ ബാറ്റർ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. ഫയർ എപ്പോഴും കൂട്ടിയിട്ട് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ആ മസാലയെല്ലാം പെട്ടെന്ന് വിട്ടുപോകും. ആ കറക്റ്റ് ഒരു ഫയറിലിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് കവറിങ്ങോട് കൂടി തന്നെ എഗ്ഗ് കിട്ടും. ഈ ഒരു പരുവത്തിൽ നമ്മളൊരു 8 മിനിറ്റോളം നല്ല രീതിയിൽ കുക്ക് ചെയ്തു. അപ്പോൾ ശരിക്കും ഒരു ബ്രൗൺ കളറായിട്ട് കിട്ടി. ആ കോട്ടിംഗ് എല്ലാം ശരിക്കും എഗ്ഗിൽ പിടിച്ചു. ഇനി നമ്മൾ 2 ടേബിൾ സ്പൂൺ ഒരു പാനിലേക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചോപ്പ് ചെയ്ത്, 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി ചോപ്പ് ചെയ്ത്, അതിലേക്ക് ഒരു പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത്, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ല രീതിയിൽ സോട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിൻ്റെ ക്യൂബായിട്ടുള്ള ക്യാപ്സിക്കം ഒനിയനും ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലൊരു ബ്രൗൺ കളറായതിനു ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫുള്ള് ഫ്ലേവർ അതിലേക്ക് കിട്ടും. അപ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് നമുക്കിതിന് കിട്ടും. അത് നല്ല രീതിയിൽ സോട്ടായി ബ്രൗൺ കളറായി വന്നതിന് ശേഷം മാത്രം ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സവാളയുടെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ 1/4 ഭാഗം ക്യൂബായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ അല്പം സോട്ട് ചെയ്ത് മാറ്റാണ്. ഒരു 2 മിനിറ്റോളം നല്ല രീതിയിൽ സോട്ടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചൈനീസ് ബാറ്ററിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മസാലകൾ 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ്, 2 ടേബിൾ സ്പൂണോളം സോയാ സോസ്, 2 ടേബിൾ സ്പൂണോളം ചില്ലി പേസ്റ്റ്. ചില്ലി പേസ്റ്റ് തയ്യാറാക്കുന്ന വീഡിയോ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. സെമി ഗ്രേവിയാണ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിലെല്ലാം പിടിച്ചതിന് ശേഷം മാത്രമേ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്യുന്നുള്ളൂ. ഇത് ജസ്റ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ടൊരു കണ്ടൻറ്റായിട്ടൊരു കവറിങ് ആയിട്ട് ശരിക്കും ഈ എഗ്ഗ് നമുക്ക് കിട്ടും. ഇത് നമ്മൾ നല്ല രീതിയിൽ കോട്ട് ചെയ്ത് മിക്സ് ചെയ്യാണ്. അതായത് എഗ്ഗിലേക്കും ഒനിയനിലേക്കും എല്ലാം ആ ഒരു മസാല പിടിക്കുന്ന രീതിയിൽ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി. വൈറ്റ് പെപ്പർ ഒരല്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്യാണ്. അപ്പോൾ ഫുള്ള് മസാല എഗ്ഗിലേക്ക് പിടിച്ചു. 1 കപ്പോളം വെള്ളം നമ്മൾ ആദ്യം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഒരല്പം കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സെമി ഗ്രേവിയാണ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ നമ്മൾ മാക്സിമം 1.5 കപ്പ് വെള്ളം മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അത് നല്ല രീതിയിൽ തിളച്ച് വരുമ്പോൾ നമ്മൾ അതിലേക്ക് 1/4 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ എടുത്ത് മിക്സ് ചെയ്തു. അതിൻ്റെ ഒരു ടീസ്പൂണിൻ്റെ പകുതി മാത്രമേ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ നല്ലൊരു ടൈറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അല്പം കോൺഫ്ലവർ മാത്രമേ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തു. ഇപ്പോൾ നല്ല ടേസ്റ്റുള്ള ചില്ലി എഗ്ഗ് റെഡിയായി കഴിഞ്ഞു. ഗാർണിഷിനായിട്ട് സെലറിയോ സ്പ്രിംഗ് ഒനിയനൊന്നും ഇട്ട് കൊടുക്കുന്നില്ല.